അലർജിയുള്ള അധികം ആളുകളിലും കാണുന്നതാണ് മൂക്കിൻ്റെ പാലത്തിന് വളവുണ്ടാകുക. അതായത് ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം DNS. അധികം ആളുകളും ഇത് കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നല്ല മൂക്കടപ്പ് ഉണ്ടാവുക, മൂക്കൊലിപ്പ് ഉണ്ടാവുക, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന സൈനസൈറ്റിസിൻ്റെ ഇഷ്യൂസ്, അലർജിയുടെ ഭാഗമായിട്ട് കൂടുതലായിട്ട് തുമ്മൽ അനുഭവപ്പെടുക. ഇതിനൊക്കെ ഒരു പ്രധാന കാരണമാണ് ഈ DNS എന്ന് പറയുന്നത്. അധികം ആളുകളും ചോദിക്കാറുണ്ട് ഈ DNSന് സർജറി ചെയ്യേണ്ടതുണ്ടോ എന്ന്. ആക്ച്വലി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു അസുഖമൊന്നുമല്ല, ഇതൊരു അനാറ്റമിക്കൽ ഡിഫോമിറ്റിയാണ്. അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് പോയിട്ട് ഒരു എമർജൻസി ആയിട്ട് സർജറി ചെയ്യേണ്ട കാര്യമില്ല. കാരണം അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, ഈ പറഞ്ഞ പോലെയുള്ള തുമ്മൽ, മൂക്കൊലിപ്പ്, ശക്തമായ മൂക്കടപ്പ്, അതേപോലെ തന്നെ ഇടയ്ക്ക് വരുന്ന സൈനസിൻ്റെ ഇഷ്യൂസ്, ഇതിനൊക്കെ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. സോ DNSന് ഒരു എമർജൻസി ആയിട്ടുള്ള സർജറിയുടെ ആവശ്യമില്ല. മാത്രമല്ല ചില ആളുകൾക്ക് സർജറി കഴിഞ്ഞിട്ടും പഴയതുപോലെ സിംറ്റംസ് വരുന്നതായിട്ട് കാണാറുണ്ട്. എല്ലാവർക്കും അല്ല കേട്ടോ. സോ രോഗലക്ഷണത്തിനനുസരിച്ച് പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നതാണ് ഈ DNS കൊണ്ടിട്ടുള്ള ഇഷ്യൂസ്. Velith Homeopathy on a mission to cure.